അല്ല പിന്നെ ഗെയ് കവാടമാണെങ്കിൽ ഏതായോ ഗോപുരമാണെങ്കിൽ അവിടെ നിന്ന് തൊട്ട് തലയിൽ വെച്ച് ദേവന്റെ ഏത് ദേവനാണോ ദേവിയാണോ ആ ദേവിയുടെ നാമം ജപിച്ചുകൊണ്ട് വേണം ക്ഷേത്ര മതിലകത്ത് പ്രവേശിക്കാൻ. പതുക്കെ പതുക്കെ അടിവെച്ച് അടിവെച്ച് അടി കിടക്കുക. ഹൈ സ്പീഡായിട്ടുള്ള ഒരു കാര്യവും അവിടെ ഇല്ല. അവിടെ മറ്റൊരു വർത്തമാനവും പാടില്ല. കാരണം ഞാനിതാ ദേവശരീരത്തിലേക്ക് പോലും പ്രവേശിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് മറ്റൊന്നും പറയാൻ അധികാരമില്ല. അവിടെ പതുക്കെ പതുക്കെ കിടക്കുന്നു. അവിടെ ചെന്നാൽ ആ പ്രദക്ഷിണ വഴിയുടെ അവിടെ എത്തും. ആദ്യം കാണുക, അതായത് ദേവശരീരത്തിൽ ദേവൻ്റെ പാദമാണ് ഈ ഗോപുരമെങ്കിൽ ദേവൻ്റെ തുടകളും മറ്റു ഭാഗങ്ങളുമാണ് പ്രദക്ഷിണ വഴി. അങ്ങനെയാണ് ആ ദേവശരീരത്തിൽ, ദേവശരീരമാണല്ലോ മതിലകം മുഴുവൻ. അത് കഴിഞ്ഞാൽ ദേവൻ്റെ നാഭി അല്ലെങ്കിൽ നട്ടെല്ലായിട്ടാണ് കൊടിമരത്തെ കണക്കാക്കുന്നത്. കൊടിമരം ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ നട്ടെല്ലാണ്. അപ്പോൾ അത് ആ ദേവം അങ്ങനെയാണ് അതിപ്പോൾ അത് ആ പാദത്തിൻ്റെ അവിടെ പ്രദക്ഷിണം അത് വയ്ക്കുക. പ്രദക്ഷിണം എന്നാണ്, പ്രദക്ഷിണം നാലക്ഷരമാണ് ഈ പ്രദക്ഷിണം. ഈ നാലക്ഷരങ്ങളെ കൊണ്ട് ഒരു വലിയ തത്വമാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ പ്രദക്ഷിണം? പ്രകക്ഷണേ സർവഭയനാശനം. പ്രദക്ഷിണം വെച്ചാൽ ഗുണം പറയാണ്. പ്രദക്ഷിണം വയ്ക്കുന്നവന് പിന്നൊന്നും പേടിക്കാനില്ല. ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിക്ക് പ്രദക്ഷിണം വയ്ക്കുന്നവന് യാതൊന്നും പേടിക്കാനില്ല. എല്ലാം ദേവരെ ഏറ്റവും മോക്ഷദായകം. അവന് സുഖമായൊരു മരണം അവസാന കാലത്ത് എപ്പോഴാണെങ്കിലും അപ്പോൾ കടന്ന വലയാതെ ഉള്ള മോക്ഷം, നേരെ സ്വർഗത്തിലേക്ക് പോവാണ്, ഭഗവാനിലേക്ക് ലയിക്കുകയാണ്. ക്ഷീ രോഗനാശനം. പ്രദക്ഷിണം വയ്ക്കുന്നവർക്ക് യാതൊരു അസുഖങ്ങളും ഉണ്ടാവില്ല. നം സർവ ഐശ്വര്യദായകം. എല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടും പ്രദക്ഷിണം വെച്ചാലാണ്. അതായത് പണ്ട് കാലത്ത് പൂർവ്വസൂരികൾ ചിട്ടപ്പെടുത്തിയതാണ്. അമ്പലത്തിൽ കുളി കഴിഞ്ഞ് വന്ന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അവൻ അരോഗതടകാത്തനായിരിക്കും എന്നർത്ഥം. യാതൊരു അസുഖവും ഉണ്ടാവില്ല അവന് ഈ പ്രദക്ഷിണം. അത് ഓരോരുത്തർക്കും ഓരോ ദേവീദേവന്മാർക്ക് ഇത്ര ഇത്ര പ്രദക്ഷിണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗണപതിക്ക് ഒരു പ്രദക്ഷിണം വെച്ചാൽ മതി. ഒരു ഗണപതി അമ്പലമാണ്, ഒരു പ്രദക്ഷിണം ഗണപതിക്ക് ഒന്ന്. ഭദ്രകാളിക്ക് രണ്ടായാലും മതി. രണ്ട് പ്രദക്ഷിണം വെച്ചാലും ഭദ്രകാളി തൃപ്തിയാവും. മൂന്ന് വയ്ക്കണം, വയ്ക്കാറുണ്ട്. മറ്റ് സാധാരണ ദേവീദേവന്മാർക്കൊക്കെ മൂന്ന് പ്രദക്ഷിണം. മൂന്ന് പ്രദക്ഷിണമാണ് സാധാരണ എല്ലാവർക്കും വയ്ക്കാറ്. പുറത്ത് പ്രദക്ഷിണം ശിവനൊക്കെ ആണെങ്കിൽ മൂന്ന് വയ്ക്കാം. വിഷ്ണുവിനും വൈഷ്ണവ ക്ഷേത്രങ്ങളിലും നാല് പ്രദക്ഷിണം വയ്ക്കണം. ഇപ്പോൾ ഗുരുവായൂർ ചെന്നാൽ നാല് പ്രദക്ഷിണം വയ്ക്കണം. വിഷ്ണു ക്ഷേത്രങ്ങളിൽ നരസിംഹം, ശിവ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ അവരൊക്കെ ക്ഷേത്രങ്ങളിൽ നാല് പ്രദക്ഷിണം വയ്ക്കണം. അയ്യപ്പസ്വാമിക്ക് അഞ്ച് പ്രദക്ഷിണം വയ്ക്കണം. അയ്യപ്പസ്വാമി അഞ്ച് പ്രദക്ഷിണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് ആറ് പ്രദക്ഷിണം വയ്ക്കണം. മുക്കോല ഭഗവതിക്കും അരയാളിനും മാത്രം ഏഴ് പ്രദക്ഷിണം. ഏഴ് പ്രദക്ഷിണം വെച്ചാൽ പൂർണ്ണമാവും. അങ്ങനെ ഏഴ് ആ പ്രദക്ഷിണം കഴിഞ്ഞ് എത്രയാണോ ആ സങ്കല്പം, അത് കഴിഞ്ഞ് അവിടെ നിന്ന് മന്ദമന്ദം നാലമ്പലത്തിലേക്ക് കടക്കുക. നാലമ്പലം എന്ന് പറഞ്ഞാൽ ദേവൻ്റെ ഈ ദേവിയുടെ കൈകളായി. അതായത് നട്ടെല്ല് കഴിഞ്ഞ് നാലമ്പലം ഏതമ്പലം നോക്കി കിടക്കാം, അവിടെ കൈയിലെ നൂർത്തിയ മാതിരിയായിരിക്കും നട്ടെല്ല്. അവിടെ ദേവിയുടെ അല്ലെങ്കിൽ ദേവൻ്റെ കൈകളായി, രണ്ട് കൈകളായി. അവിടെയും ഒരു കട്ടുണ്ട്, അവിടെയും തൊട്ട് ശിരസിൽ വെച്ച് ഇതാ ഞാൻ പ്രവേശിക്കുന്നു എന്ന് പറയുക. അത് കഴിഞ്ഞ് പിന്നെ കടന്നാൽ നമസ്കാര മണ്ഡപം കാണാം. നമസ്കാര മണ്ഡപം നേരെ ദേവൻ്റെ അല്ലെങ്കിൽ ദേവൻ്റെ നേരെ മുമ്പിൽ, അത് ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ കഴുത്താണ് എന്നാണ് സങ്കല്പം. ഈ ഈ ഭാഗത്താണ് ഏതാണ്ട്, അതായത് ഈ ബാഹുമൂലെ ഇവിടെയാണ് ഈ രണ്ട് നാലമ്പലം വരിക. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ കഴുത്ത് അല്ലെങ്കിൽ ഭഗവതിയുടെ കഴുത്തായ നമസ്കാര മണ്ഡപമായി. അത് വളരെ വിശേഷമായ ഒന്നാണ്. അതിൽ ഒരു ഭക്തനും തൊടാൻ അധികാരമില്ല. ശാന്തിക്കാർക്ക് അല്ലെങ്കിൽ തന്ത്രിക്ക് മാത്രം അധികാരമുള്ളൂ. കടകക്കാർക്ക് അത് അതിന് മുകളിൽ കയറി വൃത്തിയാക്കാൻ കയറാമെന്നല്ലാതെ മറ്റൊരാൾക്ക് തൊടാൻ നിർത്തിയില്ല. അത് അവൻ്റെ മുകളിൽ തൊടാൻ ഇരിക്കാൻ പാടില്ല. അവിടെ തൊട്ട് തലയിലെടുക്കാൻ പോലും പാടില്ല. അത്രയും വിശിഷ്ടമാണ് ദേവൻ്റെ ദേവിയുടെ കഴുത്ത് എന്ന് സങ്കല്പിക്കുന്ന നമസ്കാരമണ്ഡപം. മാത്രമല്ല, ഏത് ദേവനായാലും ദേവിയായാലും ആ നമസ്കാര മണ്ഡപത്തിൻ്റെ ദേവനെ അഭിമുഖീകരിച്ച് അല്ലെങ്കിൽ ദേവിയെ അഭിമുഖീകരിച്ച് ഏത് ദേവനാണോ ശീലകത്ത് കുടികൊള്ളുന്നത് ആ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ വാഹനം ഉണ്ടാവും എന്നാണ് സങ്കല്പം. അവിടെ സങ്കല്പം ഉണ്ട്, അവിടെ സങ്കല്പത്ത് തോന്നും. അതാ പറഞ്ഞത്. ഇപ്പോൾ ശിവൻ്റെ അമ്പലങ്ങളിൽ പലപ്പോഴും നമുക്ക് കാണാം നമസ്കാര മണ്ഡലത്തിൽ ഒരു നന്ദി വിഗ്രഹം അങ്ങനെ തിരിഞ്ഞിരിക്കുന്നുണ്ടാവും. പക്ഷേ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ എവിടെയും ഗരുഡൻ തിരിഞ്ഞിരിക്കുന്നത് കാണാറില്ല. അതുമാതിരി ദുർഗാക്ഷേത്രങ്ങളിലാണെങ്കിൽ സിംഹം അങ്ങനെ തിരിഞ്ഞിരിക്കണം പ്രതിഷ്ഠ ഉണ്ടാവാറില്ല. പക്ഷേ അവിടെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് അവിടെ തൊടാനോ അവിടെ ഇരിക്കാനോ അത് അവിടെ ചാരി നിൽക്കാനോ ഒന്നും അധികാരമില്ല. തൊട്ട് ഉള്ളിലാണ്, നേരെ ഉള്ളിലാണ് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ശിരസ്ഥാനമായ ശ്രീരകം. അതിന് ഉള്ളിലാണ് സഹസ്രാരതല പത്മത്തിൽ ആയിരം ഇതിലുള്ള താമരയിൽ ആ ദേവൻ അല്ലെങ്കിൽ ദേവി കുടികൊള്ളുന്നത്. ഇതാണ്
ഒരു സാമാന്യ ക്ഷേത്ര ഘടന നമ്മുടെ.